ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ഇത് നിസാൻ സണ്ണിയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്കിഡായി പോകുന്ന പോലെ തോന്നുക. അതുപോലെ തന്നെ നമ്മൾ വീല് വളവൊക്കെ തിരിയുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ഒച്ച കേൾക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗണ്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി പാളി പോകുന്ന പോലെ, അതുപോലെ തന്നെ ആക്സിലേറ്റർ നമ്മൾ സഡനായിട്ട് കൊടുക്കുന്ന സമയത്ത് വണ്ടി ഒരു സൈഡിലോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന പോലുള്ള കംപ്ലയിൻറ്റും കാര്യങ്ങളാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലെ വീല് പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇത് ജാക്കിൽ പൊക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീല് ഇളക്കുന്ന സമയത്ത് ആക്സിലേറ്റർ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് ഒരു സൈഡിലോട്ട് വലിഞ്ഞു മാറുന്ന പോലുള്ള ഒരു കംപ്ലയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ചില വളവൊക്കെ തിരിക്കുമ്പോൾ ബ്രേക്ക് പാഡ് തീർന്ന പോലുള്ള ഒരു ഒച്ചയും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീൽ ഇളക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഷേക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കുലുക്കമാണ് ഈ വീലിന് ഉള്ളത്. നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിൽ കിടന്ന് ആടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള കുലുക്കമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കുലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബെയറിംഗ് ആയിരിക്കും കംപ്ലൈൻറ്റ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇതിനകത്തെ ഡിസ്ക് നോക്കിയാൽ കിടന്ന് ആടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡിസ്ക് കാലിപ്പറിൻ്റെ റോട്ടറിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡിസ്ക് കിടന്ന് ആടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബെയറിംഗ് പോയതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹബും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ബെയറിങ്ങിൻ്റെ ആ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഒരഞ്ഞ ഒരു പാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മീൻസ് ഇത് പ്ലേ ആവുന്ന സമയത്ത്, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേ ആവുന്ന സമയത്ത് നമ്മൾ വളമൊക്കെ ഒടിക്കുന്ന സമയത്ത് ഈ ഡിസ്ക് കാലിപ്പറിൻ്റെ ഹോൾഡറിൽ പോയിട്ട് മുട്ടിയിട്ടാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. കിക്കി എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. ബ്രേക്ക് പാഡ് തീർന്നതിൻ്റെ സൗണ്ടല്ല. ബ്രേക്ക് പാഡ് തീർന്ന പോലുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഡിസ്ക് നേരെ പോയിട്ട് ഈ കാൽപ്പൻ്റെ ഹോൾഡറിൽ തട്ടുന്നു. കാരണം ഇത്രയും പ്ലേ ഉള്ളതുകൊണ്ട് ഈ കാൽപ്പൻ്റെ ഹോൾഡറിൽ പോയി തട്ടിയിട്ടാണ് ഈ ഒരു പാടും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീലും കാര്യങ്ങളും നമുക്ക് അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ വീല് അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മൊത്തത്തിൽ ഇത് കിടന്ന് ഇളകാണ്. അപ്പോൾ ഇതിൻ്റെ കാലിപ്പറും കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്ത് നമുക്ക് ഹബ്ബ് സെപ്പറേറ്റ് ആക്കിയിട്ട് ബെയറിങ്ങിൻ്റെ പ്ലേയും കാര്യങ്ങളും നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഹബ്ബ് അസംബ്ലി അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇതാണ് ഇതിൻ്റെ ABS സെൻസർ വരുന്നത്. ABS സെൻസറിൻ്റെ ഹോൾ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ABS സെൻസറിൻ്റെ ഹോൾ വരുന്നത്. അപ്പോൾ കാലിപ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റോട് കൂടി അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലേയും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇത് ഇളക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഇളക്കം ഉണ്ട്. അതുപോലെ തന്നെ ടയർ നല്ല രീതിയിൽ തേഞ്ഞു പോകും. അതുപോലെ തന്നെ ഹബ്ബേന്ന് ഉള്ള ഭയങ്കരമായിട്ടുള്ള മൂളിച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ നമ്മുടെ ഈ കാൽപ്പർ ഹോൾഡർ പോയി മുട്ടിയതിൻ്റെ ആ ഒരു സ്ക്രാച്ചാണ് ഈ ഡിസ്കിൽ ഈ കാണുന്നത്. അതായത് കാൽപ്പറിൻ്റെ ഹോൾഡർ പോയിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഇത് ടച്ച് ചെയ്യുന്നത്. ഈ ഭാഗത്തായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഹോൾഡറിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഈ കാലിപ്പറിൻ്റെ ഭാഗത്ത് ഈ ബെയറിങ്ങിന് അത്ര ഇളക്കം വന്നതുകൊണ്ട് ഈ ഭാഗത്ത് പോയി ടച്ചായിട്ട് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ബെയറിങ്ങിന് നല്ല രീതിയിലുള്ള പ്ലേ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സൗണ്ട് കേൾക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്ലേ വരുന്നത്. നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിയിലുള്ള പ്ലേ ഈ ബെയറിങ്ങിന് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കറക്കുമ്പോൾ നല്ല രീതിയിലുള്ള മൂളിച്ചയും ഉണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ മാറേണ്ടതുണ്ട്. അപ്പോൾ ബെയറിങ് വരുന്നത് ABS ബെയറിങ് വരുന്നുണ്ട്, വിത്തൗട്ട് ABS ബെയറിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ഇത് ABS ആയതുകൊണ്ട് ABS ബെയറിങ് തന്നെ കറക്റ്റായിട്ട് മാറ്റി വിടുക. അപ്പോൾ നമ്മൾ നോക്കിയാലേ മനസ്സിലാവും നല്ല രീതിയിലുള്ള പൊളിച്ചയും കാര്യങ്ങളും ഇതിന് ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഇളക്കവുമാണ് ഉള്ളത്. അപ്പോൾ നിസാൻ സണ്ണിയുടെ നമ്മൾ തിരിക്കുമ്പോൾ ഉള്ള സൗണ്ട്, അതുപോലെ തന്നെ വണ്ടി പാളിച്ച, അതായത് കാലം കൊണ്ട് കൊടുക്കുമ്പോൾ വണ്ടി പാളി പോകുന്ന പോലുള്ള കംപ്ലയിൻ്റൊക്കെ കാര്യങ്ങൾ ഇതിൻ്റെ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലയിൻ്റ് കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.